മനു കടക്കുളം ട്രാവൽ ആൻഡ് വൈൽഡ് ഫോട്ടോഗ്രാഫിയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര ദേശാടന പക്ഷികളുടെ ഒരു ലോകം തന്നെയായ കൂന്തകുളം എന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് കൂന്തകുളത്ത് ചില കുറച്ച് യാത്ര ചെയ്യാം എന്നാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കൂടി. ഹായ്, ദേശാടന പക്ഷികൾ നമുക്കടുത്ത് ഏറ്റവും കൂടുതൽ വരുന്നത് തമിഴ്നാട് തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിലെ കൂന്തകുളം എന്ന സ്ഥലത്താണ്. നമുക്ക് ഇങ്ങോട്ടൊക്കെ ഒരു യാത്ര, അതും വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് എങ്ങനെ പോകാം എന്നാണ് ഞാനിന്ന് പറയുന്നത്. ഗുരുവായൂർ ടു ചെന്നൈ എക്സ്പ്രസ് ഉണ്ട്. 11:30ക്കാണ് എറണാകുളം ടൗണിലെത്തുന്നത്. നമുക്ക് അവിടുന്ന് വൺ സൈഡ് ടിക്കറ്റ് ചാർജ് ഒരു 110 രൂപയേ ഉള്ളൂ. നമുക്ക് 11:30 അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാങ്കുനേരി എന്ന സ്ഥലം കണ്ട നാങ്കുനേരി ഇവിടെ ഒരു 7:30 ആകുമ്പോൾ എത്തും. റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്, ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഓട്ടോയ്ക്ക് പോവുകയാണെങ്കിൽ ഇവിടുന്ന് 250 രൂപയാണ് ചാർജ്. എന്തായാലും ഓട്ടോയ്ക്ക് കയറുന്നതിന് മുന്നേ നിങ്ങൾ റേറ്റ് ചോദിക്കണം, ഇല്ലെങ്കിൽ പെടാൻ സാധ്യതയുണ്ട്. അവർ റേറ്റ് ചിലപ്പോൾ കൂട്ടി പറയാൻ സാധ്യത. അപ്പോൾ ബസ്സിന് പോയെന്നുണ്ടെങ്കിൽ വെറും 20 രൂപ നമുക്ക് ടിക്കറ്റ് ചാർജ് ഉള്ളൂ. അതും നമ്മൾ ചോദിക്കുക. ചിലപ്പോൾ കൂന്തകുളം എന്ന സ്പോട്ടിലേക്ക് നമ്മൾ എത്തില്ല, അതിനു മുന്നേ ഒരു സ്റ്റോപ്പുണ്ട് കാടാംകുളം എന്ന സ്ഥലത്ത് ചിലപ്പോൾ അവർ ഇറക്കും. അവിടെ നിന്ന് നമുക്കൊരു 1.5 കിലോമീറ്റർ നടക്കാനുള്ളൂ. ഇതാണ് കാടാംകുളം ജംഗ്ഷൻ. നമുക്ക് ഈ ജംഗ്ഷനിൽ വന്നിട്ട് ഇവിടുന്ന് റൈറ്റാണ് കൂന്തകുളത്തേക്ക് പോകാനായിട്ട് നമുക്ക് റൈറ്റ് ചെയ്യണം. ഇതാണ് ഇവിടുന്ന് ഈ റോഡ്, ഇവിടെ റൈറ്റ് പോകണം. റൈറ്റ് നേരെയാണ് നമുക്ക് പോകേണ്ടത്, നമുക്ക് പോകേണ്ട പോയിന്റിലേക്ക്. പിന്നെ അവിടെ ഒരു 50 രൂപ ക്യാമറയുടെ ചാർജ് കൊടുക്കണം, അല്ലാതെ വേറെ ചാർജൊന്നുമില്ല. കൂന്തകുളത്ത് വരുമ്പോൾ നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം, വെള്ളം, ഇതൊക്കെ നേരത്തെ വാങ്ങിച്ച് നമ്മുടെ ബാഗിലിടും. കാരണം വെച്ചാൽ ഇവിടെ അടുത്ത് ഇന്ന് ഹോട്ടലില്ല, അതുപോലെ ഇങ്ങനെ ഇതുപോലുള്ള ചെറിയ കടകളേ ഉള്ളൂ. അവിടെ എന്തെങ്കിലും പാക്കറ്റ് ഐറ്റംസ് കിട്ടും, അല്ലാതെ ഊണ് അങ്ങനെയുള്ള സംഭവം നമുക്ക് ഇവിടെ കിട്ടില്ല. അടിപൊളി പ്ലേസാണല്ലേ, സൂപ്പർ കിടിലൻ പ്ലേസാണ്. ഒരു പക്ക ഒരു നാട്ടിൻ പ്രദേശമാണ്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ ശകലമുള്ളൂ, നമ്മളത് കരുതുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം ഇങ്ങനെയുള്ള ചെറിയ ഫുഡുകളിലാണ് ഭക്ഷണം കിട്ടുള്ളൂ. ഇന്നത്തെ ഫുഡൊക്കെ നമ്മൾ തൃപ്തിപ്പെടുക. ഇന്നത്തെ ഫുഡ് എന്താണ്, എന്ത് വറുത്തതാണ്? കപ്പ വറുത്തത്. വേറെ എന്തൊക്കെയോ ഉണ്ട് ഇതിൻ്റെ അത്. ഇവിടെ അടുത്തൊരു ഹോട്ടലുണ്ട്, പക്ഷേ നമുക്കത് ഉറപ്പ് പറയാൻ പറ്റില്ല അവിടെ ഫുഡ് ഉണ്ടാവും എന്നുള്ള കാര്യം. ഇന്നിപ്പോൾ നമ്മൾ ചോദിച്ചാൽ അവിടെ ഫുഡ് ഉണ്ടായിരുന്നില്ല. ദേശാടന കൊക്കുകളൊക്കെ വീടിൻ്റെ അടുത്തുള്ള മരങ്ങളിലൊക്കെ, ആ ചെറിയ മരങ്ങളിലേക്കാണ് കൂട് കൂട്ടി മുട്ടയിട്ട് കുഞ്ഞൊക്കെ ആയിട്ടിരിക്കുന്നത്. അതൊക്കെ കാണുന്നൊരു വലിയൊരു കാഴ്ച ഉണ്ട്. ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ റോഡാണ്, ഈ റോഡിനോട് ചേർന്ന് അല്ല എവിടെയായിട്ട് അവിടെ ഓൾറെഡി ഇതിനൊക്കെ പേടി മാറി. കാരണം വെച്ചാൽ അത് നാട്ടുകാരുടെ ഒരു പ്രത്യേകതയാണ്. അവർ ഒരാൾ പോലും, ഒരു കുഞ്ഞുങ്ങൾ പോലും, നേരെ കുറിച്ച് ഇവിടെയുള്ള ഒരു പട്ടി പോലും ഇതുങ്ങളെ ഉപദ്രവിക്കാനായിട്ടോ ഓടിക്കാനായിട്ടോ ചെല്ലാറില്ല. അതുകൊണ്ടാണ് ഇതുങ്ങൾക്ക് പേടിയില്ലാതെ ഇത്ര അടുത്ത് ഇതുങ്ങളൊക്കെ കൂടുകൂട്ടി താമസിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ കൂടുതൽ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കേട്ടോ, നല്ലൊരു വ്യൂ ആയിരിക്കും കേട്ടോ. പതുക്കെ പോട്ടെ. ഈ കാണുന്ന എല്ലാ മരത്തിലും തന്നെ കൂടുകൂട്ടിയിരിക്കുക. കൂന്തകുളം ചെല്ലുമ്പോൾ അവിടെ ഒരു ഗൈഡ് ഉണ്ട്, ബാൽപാണ്ടി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സൗകര്യമായിരിക്കും. ഇല്ലെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ കൂന്തകുളം നേരെ ചെന്ന് അവിടുന്ന് ടിക്കറ്റ് എടുക്കുക, അത് തരാം. വേറെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്കിവിടെ അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാം ഈ സ്ഥലം. വൈകിട്ട് റിട്ടേൺ 6 മണിക്കാണ് ബസ്. 6 മണിക്ക് മുന്നേ നമ്മൾ അവിടെ നിന്ന് പോരുന്നുണ്ടെങ്കിൽ
കാടാംകുളം എന്ന സ്ഥലത്ത് വന്നിട്ട് കാടാംകുളത്ത് നിന്നും മുനിഞ്ചിപ്പെട്ടി എന്ന സ്ഥലത്ത് വരിക. അവിടെ നിന്ന് മൂലക്കരപ്പെട്ടി അവിടെ വന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ബസ്സുണ്ട് നാങ്കുനേരി എന്ന ഈ സ്റ്റേഷനിലേക്ക്. അപ്പോൾ നമ്മൾ രാവിലെ സ്റ്റേഷനിൽ വന്നിറങ്ങുമ്പോൾ നമുക്ക് റിട്ടേൺ ഉള്ള ട്രെയിനിൻ്റെ ടൈം കൂടി ചോദിക്കാൻ മറക്കരുത്. കാരണം ആദ്യമായിട്ട് വരുന്നവർക്ക് ഇവിടുത്തെ ട്രെയിൻ ടൈം അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ചോദിക്കണം നല്ലതായിരിക്കും. സാധാരണ ടൈം 8:30 ഇവർ പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ 10 മണിക്കാണ് ട്രെയിൻ വരുന്നത്. ഇവിടെ എന്തോ വർക്ക് നടക്കുന്നതുകൊണ്ട് ട്രെയിൻ കുറച്ച് ലേറ്റായിട്ടാണ് വരുന്നത്. ഒരു ദിവസം സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ നാങ്കുനേരി എന്ന സ്ഥലത്ത് തന്നെ നമ്മൾ വരേണ്ടി വരും. കൂന്തകുളം എന്ന ആ ഒരു ലൊക്കാലിറ്റിയിൽ റൂമും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ദേശാടന പക്ഷികൾ കൂടുതലുള്ള ഒരു സമയം നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ്. അപ്പോൾ അത് കൂടി ഒന്ന് അന്വേഷിച്ച് വരുന്നത് നല്ലൊരു കാര്യമായിരിക്കും.